ഭാരത് ജോഡോ യാത്ര നയിക്കുന്ന രാഹുൽ ഗാന്ധിയെ അനുഗമിക്കുന്നത് വമ്പൻ സുരക്ഷാ പട. ഇസഡ് പ്ലസ് വിഭാഗത്തിലുള്ള രാഹുലിന്റെ സുരക്ഷാ ചുമതല സി ആർ പി എഫിനാണ്. ജനങ്ങളുടെ ക്ഷമ പരീക്ഷിച്ചാണ് രാഹുലും അംഗരക്ഷകരും കോൺഗ്രസ് പ്രവർത്തകരും അണിചേർന്ന് യാത്ര മുന്നേറുന്നത്. കമാൻഡോകൾക്ക് പുറമെ സുരക്ഷയ്ക്ക് 40 സി ആർ പി എഫ് അംഗങ്ങളുണ്ട്. സംരക്ഷണത്തിൻ്റെ മുഖ്യ ഉത്തരവാദിത്വം ഇവർക്കാണ്. യാത്ര കടന്നു പോകുന്നിടങ്ങൾ ഇവരുടെ പഴുതടച്ച നിരീക്ഷണത്തിലാണ്. ബുള്ളറ്റ് പ്രൂഫ് കാർ ഉൾപ്പെടെ 12 വാഹനവും പൈലറ്റ്, എസ്കോർട്ട്, ജാമർ വാഹനങ്ങൾ, ആംബുലൻസ്, ഫയർഫോഴ്സ് വാഹനങ്ങൾ തുടങ്ങിയവയും അകമ്പടിയുണ്ട്. രാഹുലും സംഘവും സഞ്ചരിക്കുന്ന കണ്ടെയ്നറുകൾ വേറെയും. ഇതിലെല്ലാം പുറമെ പോക്കറ്റടി സംഘവും ജാഥയിൽ സജീവമാണ്. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ കേരള പോലീസും സജ്ജമാണ്. ജില്ലകളിൽ ചുരുങ്ങിയത് 450 പോലീസുകാരെയെങ്കിലും നിയോഗിക്കേണ്ട സ്ഥിതിയാണ് കേരള പോലീസിന്. വമ്പൻ സുരക്ഷാ ക്രമീകരണങ്ങളും വാഹന വ്യൂഹവും ഗിമ്മുക്കുകളും ജനങ്ങളെ വല്ലാതെ വലയ്ക്കുകയാണ്. ജോഡോ അഭ്യാസവുമായി രാഹുലും സംഘവും നിരത്ത് നിരങ്ങുമ്പോൾ നാട്ടുകാർ വഴിയിൽ കുടുങ്ങുന്ന കാഴ്ചയാണ് ദിവസവും കാണുന്നത്. തിണ്ണമിടക്ക് കാണിക്കാൻ കെ സി വേണുഗോപാലും കെ സുധാകരനും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഇറക്കുന്ന അണികളുണ്ടാക്കുന്ന തലവേദനയും ചെറുതല്ല. ഇവരെ നിയന്ത്രിക്കാൻ പലയിടത്തും വടം കെട്ടേണ്ടി വരുന്നു പോലീസിന്. ജോഡോ യാത്ര ജോറാക്കാൻ സുരക്ഷയുടെ കെട്ട് പൊട്ടിക്കുന്ന പതിവ് രാഹുൽ നമ്പറുകൾ ഇക്കുറിയും പുറത്തിറക്കി. സുരക്ഷാ ഉദ്യോഗസ്ഥരെ വെട്ടിച്ച് ചായ കുടിക്കാൻ തട്ടുകടകളിൽ കയറുന്നത് കടക്കാർക്ക് മാത്രമല്ല കാണികൾക്കും അതായത് നാട്ടുകാർക്കും അമ്പരപ്പ് സമ്മാനിക്കുന്നതാണ് പ്രധാന ഐറ്റം. ആനക്കുന്നിലെ തട്ടുകട, കരമനയിലെ ഹോട്ടൽ, ശ്രീരാമപുരത്തെ ഹോട്ടൽ, മേവറം ജംഗ്ഷനിലെ റെസ്റ്റോറൻറ്റ്, ഇതുൾപ്പെടെ ഇതിനകം രാഹുൽ പ്രകടനം അരങ്ങേറി. തിരക്കഥ അനുസരിച്ചുള്ള മറ്റിനങ്ങൾ വേറെ കേന്ദ്രങ്ങളിലും അരങ്ങേറുന്നു. അതുപോലെ ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധിക്ക് ജയ് വിളിക്കാൻ സ്കൂൾ വിദ്യാർത്ഥികളെ നിർബന്ധിക്കുന്ന വീഡിയോ ദൃശ്യം പുറത്തു വന്നു. നീണ്ടകരയിലേക്കുള്ള പദയാത്രയ്ക്കിടെയാണ് കാവനാട്ടെ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളെ കൊണ്ട് പി ആർ ഏജൻസിക്കാരും കോൺഗ്രസ് പ്രവർത്തകരും മുദ്രാവാക്യം വിളിക്കാൻ നിർബന്ധിക്കുന്നത്. ഇത് വിവാദമാവുകയും ചെയ്തു.